Namaskaram. Nampol thermodynamic itu mana unit yang ini boleh lada. Thermodynamic unit ini theory discussions almost nampol complete cedek. Ini nampol kita lihat cila kanak kanak cedek nampol problems. Nampol karya. Ini physical chemistry unit aja. Ini le pertama item problems nampol cedek beri kita lada. Reward problem area si unit itu unda. Cila problems oke nampol cedek mencelah kita. Apa adanya pertanyaan pada problem kita, kita mau kuno nongkrong, oke. Adim, nama kita cie itu free energy le problem, Gibbs free energy. Ni kalau yang mendaan free energy itu adalah, baru sistem dende useful work kaki mata unda energy ni, energy that can be converted to useful work, that is called free energy. Apa free energy le definition beri kita orang orang ni, equation nama kita mencelah kita. Delta G is equal to delta H minus T delta S. I equation itu pradhan yang dalam bicara. I equation itu bicara itu, nama delta G value kandu beri situasi. Delta G le value le sign noki. Atau positif atau negatif atau zero atau yang itu noki. Nama kita reaction le fate, alanggil feasibility, alanggil reaction le bidi yang dah erikun dulu, nama kita perayaan itu. Oke, reaction nada kumu, reaction tadiri kena condition le nada kumu, nada kileyo, yang nak kita mungkin perayaan itu. Jadi, kita feasibility, atau kita spontaneity, explain jiga yang nak perayaan itu. Oke, adikannya, kita delta G reaction le minus segitu gaya, kita kerja apa? Reaction spontaneous, atau kita feasible atau apa? Nada kumu itu apa? Jadi, kita nada kumu. Delta G minus, atau kita reaction nada kumu. Delta G positive, atau kita reaction nada condition le nada kila. Ina di sini lah, lebar delta G zero, atau kita reaction equilibrium itu lagi. Pada ini adalah satu problem yang kita akan cek. Okay, ini adalah question untuk wajib kita. Enthalpy and entropy changes of a reaction are 40.60 kilojoule and 108.8 joules respectively. Predict the feasibility of the reaction at 27 degrees Celsius. Apa? Ar reaction itu feasibility explain jia. Apa? Itulah jodih kita lakukan dalam feasibility explain jia, spontaneity explain jia, ar reaction itu media itu ada ikut untuk bangun urut gaya. Maka media itu jodih kita akan buat mencelah gaya. Ada free energy ura problem. Delta G kandu urut gaya problem. Okay. Jadi, kita akan kandu urut gaya delta G. Anu, adilulah equation ini adalah delta H minus T delta S. Ini ura tandingi kena terms aduk yang anu muka. Ura enthalpy dana terlibat delta H dana terlibat. Okay, itu yang delta H 40.63 kilojoules. Kj adalah unit untuk sedikit. 40.63 kilojoules. Ini nama ke entropy dana terlibat. Entropy delta S dana terlibat. Okay, mungkin 8.8 joules. Okay. Apam, awalnya, ibra ini dua values yang kalau tu compare itu kira macam apa? Mungkin kilo joule sedaan, mungkin joule sedaan. Anggernya, kami ceri satu persoalan dah, kami substitute ini ceri satu perayaan dah. Padahal, mungkin kita dua kilo joule sedaik kemati, alang kalau dua joule sedaik kemati. Okay, sahaja kalau dia, kita material sedaik textbook kalau kita ceri dua ceri kita, dua dua joule sedaik kemati ceri dua dari itu sahukai. Okay, apam anggernya, awam kalau kita delta H, kalau kita dia kilo joule sedaan, ikut orang dah, adanya joule sedaik kemati. So, dikira ini mana kita, kita ceri dua entropy joule sedaik. Anu tanggul, okay. Apa enda yang pilih? Kau, nama kita joules lagi macam. Kilo joule, orang orang zaman itu joules lagi macam. Na airan gunung gunung cerun ni. Airan gunung gunung kian tu malah multiplied by 10^3. So it can be written as 40.63 into 10^3 joules. Enna kira macam, okay. Enda yang pilih value kilo joules ni tu joules lagi macam. Buat 10^3 gunung gunung cerun. Apa entropi joule lagi, enthalpy joule lagi. Ini nama kami sebut sahaja dengan temperature. Temperature adalah tu nih 27 degree Celsius sahaja. Apa 27 degree Celsius? Adalah kita beri nama 27 plus 273 Kelvin dek mana? Okay. Kelvin dek mana? Nama baru problem boleh nama degree Celsius value sila. Jadi am baca lah. Apa itu nama kita Kelvin dek mati korang? Adalah 300 Kelvin yang nama kita beri kita. Okay, 273 plus 27. Okay, apa value sama kita boleh substitute dengan delta G equal to 40.63 minus 300 into 40.63 into 10^3 yang nama kita minus. Apa itu cerita kita, nama kita ni answer lah, okay.
അപ്പോൾ ഈ പ്രോബ്ലം നമുക്ക് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ എന്താണ് ഡെൽറ്റ ജി ഈസ് ഈക്വൽ ടു മൈനസ് 2.303 ആർ ടി ലോഗ് കെ സി ആണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ ഡെൽറ്റ ജി കണ്ടുപിടിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്തിലേക്ക് പോവുക, കെ എന്ന് പറഞ്ഞാൽ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കാൽക്കുലേഷനിലേക്ക് പോവുക. നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ആണ്, കെ സി എന്ന് വിളിക്കാമാണെങ്കിലും കെ സി ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ആണ് കണ്ടത്. പക്ഷേ ആദ്യം അതിന് മുന്നേ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഡെൽറ്റ ജി നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഡെൽറ്റ ജി നമ്മൾ നേരത്തെ ഇക്വേഷൻ ഉപയോഗിക്കുക, ഡെൽറ്റ എച്ച് മൈനസ് ഡി ഡെൽറ്റ എസ് ഈ തന്ന വാല്യൂസ് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഡെൽറ്റ ജിയുടെ വാല്യൂ നമുക്ക് ഇങ്ങനെ കിട്ടും, 32,000 ജൂൾസ് എന്ന് കിട്ടും. ആ വാല്യൂ നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആർ എന്ന് പറഞ്ഞ സാധനം, ആറിൻ്റെ വാല്യൂ നിങ്ങൾക്കറിയാം, ഗ്യാസ് കോൺസ്റ്റന്റ് ഇൻ ജൂൾസ് 8.314 ആണ് വാല്യൂ. ഈ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, കെ സി കണ്ടുപിടിക്കാം. ഓക്കെ, 32,000 ഡെൽറ്റ ജി വാല്യൂ മൈനസ് 2.303 ഇൻറ്റു 8.314 ദാറ്റ്സ് ദ വാല്യൂ ഓഫ് ഗ്യാസ് കോൺസ്റ്റന്റ്, 8.314 ഇൻറ്റു 400 ദാറ്റ്സ് ദ ടെമ്പറേച്ചർ ഇൻറ്റു ലോഗ് കെ സി. ഓക്കെ, നമുക്ക് ലോഗ് കെ സി വേണ്ടിയിട്ട് ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ 32,000 ഹരിക്കണം 2.303 ഇൻറ്റു 8.314 ഇൻറ്റു 400 എന്ന് മൈനസ് 4.178 എന്നാണ് ലോഗ് കെ സിയുടെ വാല്യൂ ഉള്ളത്. ഡെർഫോർ കെ സി ഈസ് ഈക്വൽ ടു ആൻറ്റി ലോഗ് ഓഫ് മൈനസ് 4.178. ഓക്കെ, ഈ ഒരു വാല്യൂടെ ആൻറ്റി ലോഗ് കണ്ടുപിടിക്കണം. ഓക്കെ, സോ ദിസ് ഈസ് ദ വാല്യൂ ഓഫ് കെ സി. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന രീതി ഒന്നും കൂടെ പറയാം. നമുക്ക് നമ്മളോട് നേരിട്ട് ചോദിച്ചിരിക്കുന്നത് കാൽക്കുലേറ്റ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ആണ്. പക്ഷേ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ എന്തൽപിയും എൻട്രോപ്പിയും തന്നതുകൊണ്ട് ആദ്യം ഫ്രീ എനർജി കണ്ടുപിടിക്കാം, എന്നിട്ട് നമ്മുടെ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിലേക്ക് പോകാം. ഓക്കെ, ഫ്രീ എനർജി കാരണം നമ്മൾ നേരത്തെ ഇക്വേഷൻ ഉപയോഗിക്കുന്നു, ഡെൽറ്റ എച്ച് മൈനസ് ഡി ഡെൽറ്റ എസ്. ആ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തൽപി കിലോ ജൂൾസിലാണ്, അത് ജൂൾസിലേക്ക് മാറ്റിയിട്ട് എടുക്കണം. എന്നിട്ട് ആ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആറിൻ്റെ വാല്യൂ, ഗ്യാസ് കോൺസ്റ്റന്റിൻ്റെ വാല്യൂ 8.314 എന്നതിൻ്റെ വാല്യൂ കൊടുക്കണം. അതാണ് ജൂൾസിലുള്ള വാല്യൂ. അതിൻ്റെ വേറെയും വാല്യൂസ് നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇതാണ് അവിടെ കൊടുക്കേണ്ടത്, ജൂൾസിലുള്ള വാല്യൂ കൊടുക്കുക. ഓക്കെ, യു വിൽ ഗെറ്റ് ദ വാല്യൂ. ഓക്കെ, ഇനി തെർമോഡൈനാമിക്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ദ പ്രോബ്ലം ഓഫ് എൻതാൽപി ആൻഡ് ഇൻ്റേണൽ എനർജി. ഓക്കെ, ദ റിലേഷൻ ബിറ്റ്വീൻ എൻതാൽപി ആൻഡ് ഇൻ്റേണൽ എനർജി, റിലേഷൻ ബിറ്റ്വീൻ എൻതാൽപി ആൻഡ് ഇൻ്റേണൽ എനർജി. അപ്പോൾ ആ ഒരു പ്രോബ്ലം, അതിലിപ്പം സാധാരണഗതിയിൽ എന്താൽപി തന്നിട്ട് ഇൻ്റേണൽ എനർജി കാണാൻ ചോദിക്കുക, അല്ലെങ്കിൽ ഇൻ്റേണൽ എനർജി തന്നിട്ട് എന്താൽപി കാണാൻ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഈ പ്രോബ്ലത്തിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമ്മൾ ഡിസ്കഷൻസിൽ മുന്നേ ചെയ്ത് നോക്കിയതാണ് ക്ലാസ്സിൽ. ഡെൽറ്റ ആൻ കണ്ടുപിടിക്കുന്ന തരം പ്രോബ്ലംസ് ആണ്. ആദ്യം നമ്മൾ ഡെൽറ്റ ആൻ കണ്ടുപിടിക്കുന്നു, എന്നിട്ട് എന്താൽപിയും ഇൻ്റേണൽ എനർജി റിലേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ, ഇക്വേഷൻ പ്രോബ്ലം ഒന്ന് വായിച്ച് നോക്കൂ. എന്താൽപിയോ കമ്പഷനോ ബെൻസീൻ
എന്തൽപി തന്നിട്ടുണ്ട് ബെൻസീന്റെ കംപ്രഷൻ ആണ് അറ്റ് 25 ഡിഗ്രി സെൽഷ്യസ് അതിന്റെ വാല്യൂ 3263.9 ആണ് കിലോ ജൂൾസ് ആണ് കാൽക്കുലേറ്റ് ഇന്റേണൽ എനർജി ചേഞ്ച് അറ്റ് ദിസ് ടെമ്പറേച്ചർ ഇക്വേഷൻ തന്നിട്ടുണ്ട് ബെൻസീന്റെ കംപ്രഷൻ ഇക്വേഷൻ ആണ് ഓക്കേ അപ്പോൾ അതിന് നമുക്ക് ഉപയോഗിക്കേണ്ട ഇക്വേഷൻ നമ്മൾ പിന്നെ കണ്ടുപിടിക്കേണ്ട ഫോർമുല ഇതാണ് ഡെൽറ്റ എച്ച് ഈസ് ഈക്വൽ ഡെൽറ്റ യു പ്ലസ് ഡെൽറ്റ എൻ ആർ ടി എന്ന ഇക്വേഷൻ ആണ് ഉപയോഗിക്കേണ്ടി വരിക കെമിക്കൽ ഇക്വേഷൻ തന്നിട്ടുണ്ട് ആ കെമിക്കൽ ഇക്വേഷനെ കുറിച്ച് ചെറിയൊരു കാര്യം പറയാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കും ബെൻസീന്റെ കമ്പഷൻ ആണ് ബെൻസീൻ സി സിക്സ് എച്ച് സിക്സ് അത് ലിക്വിഡ് ആണെന്ന് ബ്രാക്കറ്റിൽ കാണിച്ചിട്ടുണ്ട് അപ്പോൾ കമ്പഷൻ ഇക്വേഷൻ ആണ് അപ്പോൾ കമ്പഷൻ എന്ന് പറഞ്ഞാൽ ഓക്സിജനുമായി കൂടിച്ചേരുകയും പ്രൊഡക്റ്റ് കാർബൺ ഡയോക്സൈഡും വാട്ടറുമാണ് കിട്ടുക ഏത് ഓർഗാനിക് കോമ്പൗണ്ട് നോർമൽ ഹൈഡ്രോ കാർബൺസ് ഹൈഡ്രജനും കാർബണും മാത്രമുള്ള ഹൈഡ്രോ കാർബൺസ് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കാർബൺ ഡയോക്സൈഡും വാട്ടറും ആയിരിക്കും പ്രൊഡക്ട്സ് അപ്പോൾ കത്താൻ ഉപയോഗിക്കുന്നത് ഓക്സിജനുമായിരിക്കും ഓക്കെ ഇതൊരു കോമൺ പ്രൊസീജിയറായിട്ട് നമുക്ക് എഴുതാവുന്നൊരു രീതിയാണ് ഈ ഇത്തരം റിയാക്ഷൻസ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് ഓർഗാനിക് കോമ്പൗണ്ടിൻ്റെ കമ്പഷൻ ഇക്വേഷൻ ആണ് എഴുതുന്നത് അത് വൺ മോളെ ഇക്വേഷനിൽ പാടുള്ളൂ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് കമ്പഷൻ ഇക്വേഷൻ എഴുതുക അപ്പം നമുക്ക് സംശയമുണ്ട് ഇവിടെ 7.5 എന്നൊക്കെ എന്തുകൊണ്ടാണ് എഴുതുന്നത് അത് ഇടാൻ കാരണം നമ്മൾ വൺ മോൾ കോമ്പൗണ്ടാണ് അവിടെ ഈ ഒരു കമ്പഷൻ എന്താണോ കമ്പസ് ചെയ്യുന്നത് അത് വൺ മോളെ എടുക്കാൻ പാടുള്ളൂ ഏത് കോമ്പൗണ്ടാണോ കത്തുന്നത് അതിൻ്റെ വൺ മോളെ ഇവിടെ പാടുള്ളൂ ഇപ്പം ഇവിടെ രണ്ട് മോൾ ബെൻസീൻ എന്ന് എഴുതാൻ പാടില്ല ഓക്കെ ഇവിടെ രണ്ട് മോൾ ബെൻസീൻ എഴുതിയിരുന്നെങ്കിൽ ഇവിടെ എയർ എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് 15 എന്ന് ഇടാമായിരുന്നു പക്ഷേ നമ്മൾ വൺ മോൾ ബേസിൽ നമ്മൾ തെർമോഡൈനാമിക്സിൻ്റെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻസ് ഒക്കെ എഴുതാൻ പാടുള്ളൂ എന്നതുകൊണ്ടാണ് ഇവിടെ 7.5 ഒക്കെ നമ്മൾ ഇടുന്നത് അപ്പം ആരാണോ വി ഐ പി ഈ ഇക്വേഷനിൽ ഈ ഒരു പ്രോസസ്സിലെ വി ഐ പി എന്ന് പറയുന്നത് അതിൽ ഓർഗാനിക് കോമ്പൗണ്ട് ആണ് ആ ഓർഗാനിക് കോമ്പൗണ്ട് ദാറ്റ്സ് വി ഐ പി കോമ്പൗണ്ട് ഷുഡ് ബി വൺ മോൾ അപ്പോൾ ഒരു മോൾ ബെൻസീൻ പൂർണ്ണമായിട്ടും കത്തിയാൽ നമുക്ക് എത്ര കാർബൺ ഡയോക്സൈഡും എത്ര വാട്ടറും കിട്ടും എന്നുള്ളത് നമുക്ക് ഈ ഇക്വേഷൻ നോക്കാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും എത്ര കാർബൺ ഉണ്ടോ അത്രയും കാർബൺ ഡയോക്സൈഡ് അവിടെ കിട്ടും ഓക്കെ ഇവിടെ ബെൻസീനിൽ 6 കാർബൺ ആണുള്ളത് അതുകൊണ്ട് 6 CO2 അവിടെ ഉണ്ടായിരിക്കും ഓക്കെ അങ്ങനെയാണ് വൺ മോൾ പ്രൊഡ്യൂസേഴ്സ് സിമിലർ നമ്പർ ഓഫ് കാർബൺ ഡയോക്സൈഡ് ആണ് ഇവിടെ എത്ര കാർബൺ ഉണ്ടോ അത്ര സെയിം നമ്പർ ഓഫ് കാർബൺ ഡയോക്സൈഡ് അവിടെ ഉണ്ടായിരിക്കും ഇനി ഇവിടെ എത്ര ഹൈഡ്രജൻസ് ഉണ്ടോ അതിൻ്റെ പകുതി വാട്ടറാണ് അവിടെ കിട്ടുക കാരണം ഒരു വാട്ടറിൽ രണ്ട് ഹൈഡ്രജൻ ഉണ്ട് അപ്പോൾ ഇവിടെ 6 ഹൈഡ്രജൻ ഉള്ളതുകൊണ്ട് 6 പകുതി 3 വാട്ടർ മോളിക്യൂൾസേ അവിടെ കിട്ടുള്ളൂ ഇവിടെ 10 ഹൈഡ്രജൻ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ 5 വാട്ടർ കിട്ടും ആ രീതിയിലാണ് ആ ഒരു കണക്ക് വരിക ഓക്കെ അങ്ങനെയാണ് നമ്മൾ ഈ കമ്പഷൻ ഇക്വേഷൻസ് ഒക്കെ എഴുതുക അപ്പോൾ സാധാരണഗതിയിൽ നമുക്കിത് നമുക്ക് തന്നെ എഴുതി നോക്കാവുന്നതാണ് ബെൻസീൻ എഴുതുക പ്ലസ് ജസ്റ്റ് ഓട്ടോ എന്ന് മാത്രം എഴുതുക അതിൻ്റെ നമ്പർ നമുക്ക് അവസാനം ഡയൽ ചെയ്താൽ മതി പ്ലസ് ഓട്ടോ എന്ന് എഴുതുക എന്നിട്ട് റൈറ്റ് സൈഡ് നമുക്ക് നേരത്തെ അങ്ങ് എഴുതാൻ പറ്റും റൈറ്റ് സൈഡിൽ എത്ര CO2 എന്നുള്ളത് ഇവിടെ എത്ര കാർബൺ ഉണ്ട് എന്ന് നോക്കുക അതിനനുസരിച്ച് CO2 എഴുതുക 6 കാർബൺ ഉള്ളതുകൊണ്ട് 6 CO2 എന്ന് അങ്ങ് എഴുതുക എത്ര ഹൈഡ്രജൻ ഉണ്ടോ അതിൻ്റെ പകുതി വാട്ടർ എഴുതുക എന്നിട്ട് ഓക്സിജനെ തിരിച്ച് റിവേഴ്സ് ആയിട്ട് വന്നിട്ട് നമ്മൾ ബാലൻസ് ചെയ്ത് കൊടുക്കുക ഇപ്പോൾ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നോക്കാം എത്ര ഓക്സിജൻ ഉണ്ടെന്ന് നോക്കൂ 6, 2, 12 ഓക്സിജൻ ഈ CO2 തന്നെ ഉണ്ടാവും ഓക്കെ 6, 2, 12 ഓക്സിജൻ ഇവിടെ വാട്ടറിൽ 3 ഓക്സിജൻ ഉണ്ട് അപ്പോൾ 12, 3, 15 ഓക്സിജൻ അപ്പോൾ 15 ഓക്സിജൻ ആറ്റംസ് റൈറ്റ് സൈഡിലുണ്ട് അപ്പോൾ അതിനെ ടാലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളിവിടെ ഓട്ടോ ആണ് നമ്മൾ എടുക്കുന്നത് അപ്പോൾ ഓട്ടോ ആകുമ്പോൾ 15 എന്ന് വേണ്ടല്ലോ 15 പകുതി മതി 7.5 ഓക്കെ 7.5 അതുകൊണ്ടാണ് ഇവിടെ 7.5 ഓട്ടോ എന്ന് തരുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഓക്സിജൻ ഷുഡ് ബി സെയിം ഓൺ RHS ആൻഡ് LHS അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കിങ്ങനെ ഏത് ഓർഗാനിക് കോമ്പൗണ്ടിൻ്റെയും കമ്പഷൻ ഇക്വേഷൻസ് ഈ രീതിയിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നിട്ടില്ലെങ്കിലും നമുക്കത് എഴുതി കൊടുക്കാം അതിന് അത് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കി ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറഞ്ഞത് അപ്പോൾ ബെൻസീൻ ഏത് ഓർഗാനിക് കോമ്പൗണ്ടിൻ്റെയും കമ്പഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഓർഗാനിക് കോമ്പൗണ്ടിൽ എത്ര കാർബൺ ഉണ്ടോ അത്ര തന്നെ CO2 റൈറ്റ് സൈഡ് ഉണ്ടായിരിക്കണം എത്ര ഹൈഡ്രജൻ ഉണ്ടോ അതിൻ്റെ പകുതി വാട്ടർ ആയിരിക്കണം റൈറ്റ് സൈഡ് ഉണ്ടാകുന്നത് എന്നിട്ട് അവിടെ എത്ര ഓക്സിജൻസ് മൊത്തത്തിൽ റൈറ്റ് സൈഡിൽ വരുന്നുണ്ട് അതിനനുസരിച്ച് ഓക്സിജനെ ബാലൻസ് ചെയ്ത് കൊടുക്കുക ഈ രീതിയിലാണ് കമ്പഷൻ ഇക്വേഷൻസ് എഴുതുക ആരാണോ കമ്പസ് ചെയ്തത് അത് വൺ മോളെ പാടുള്ളൂ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ഇനി നമ്മൾ പ്രോബ്ലത്തിലേക്ക് എടുക്കാം ഇവിടെ നമുക്ക് ഇതാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ ഒന്ന് എഴുതി നോക്കാം ഇവിടെ എൻതാൽപി തന്നിട്ടുണ്ട് 3263.9 കിലോ ജൂൾസ് ആണ് അത് തൽക്കാലം അവിടെ കിലോ ജൂൾസ് തന്നെ കിടന്നോട്ടെ കാരണം നമുക്ക് മറ്റൊക്കെ കിലോ ജൂൾസിലേക്ക് മാറ്റാൻ ഇവിടെ കാരണം നമുക്ക് ഇന്ത്യൻ എനർജി നമുക്ക് കിലോ ജൂൾസ് തന്നെയായിരിക്കും വേണ്ടി വരിക അപ്പോൾ ഇന്ത്യൻ എനർജിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഡെൽറ്റ എൻ കണ്ടുപിടിക്കണം ഡെൽറ്റ എൻ കണ്ടുപിടിക്കേണ്ട പ്രോബ്ലംസ് നമ്മൾ മുന്നേ നമ്മൾ പ്രാക്ടീസ് ചെയ്തതാണ് ക്ലാസ് ഡിസ്കഷൻസിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് റെഫർ ചെയ്യണം ഡെൽറ്റ എൻ കണ്ടുപിടിക്കുമ്പം ഗ്യാഷിയസ്
members in a matrame consider delta NG in the Vanakanamaka. Vadaga avasthayilulla productukalayum reactantukalayum vadaga avasthayilulla number of moles of products minus vadaga avasthayilulla number of moles of reactants, that is delta N. Appo ivide productilum reactantsilum gaseous stateilulla aalkar aarakkayanu nokku ee benzene liquid aanu padane consider cheyanda 7.45 moles of O2 adu gas aanu 6 CO2 right side adu gas aanu ivide H2O 3 moles undu adu liquid aanu. അപ്പോൾ ഈ ഡെൽറ്റ എൻ കാൽക്കുലേഷനിൽ നമുക്ക് ഈ രണ്ട് സാധനങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യാൻ പാടില്ല. ഓക്കേ, ഇതും വേണ്ട, ലാസ്റ്റ് വാട്ടറും വേണ്ട. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇടയ്ക്കുള്ള ഈ ഗ്യാഷ്യസ് സ്റ്റേറ്റുകൾ ഇവർ രണ്ടും മാത്രം മതി. മനസ്സിലായോ? ഇവരാണ് ഗ്യാഷ്യസ് സ്റ്റേറ്റിലുള്ളത്. അപ്പം നമ്പർ ഓഫ് മോൾസ് ഓഫ് പ്രൊഡക്ട്സ് എത്രയാണ്? ഗ്യാഷ്യസ് പ്രൊഡക്ട്സ് എത്രയാണ്? 6 മോൾസ് ആണ്. അപ്പോൾ 6 മൈനസ് നമ്പർ ഓഫ് മോൾസ് ഓഫ് റിയാക്ടൻസ് എത്രയാണ്? ഗ്യാഷ്യസ് സ്റ്റേറ്റിലുള്ള റിയാക്ടൻസ് 7.5 ആണ്. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു -1.5 എന്നാണ് കിട്ടുക. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, ഈ റിയാക്ഷന്റെ ഡെൽറ്റ എൻ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ലിക്വിഡ് സ്റ്റേറ്റിലുള്ള ഈ ബെൻസീനെയും വാട്ടറിനെയും കൺസിഡർ ചെയ്യരുത്. ഓക്കെ, ലിക്വിഡ് സ്റ്റേറ്റ് എന്നല്ല, സോളിഡ് സ്റ്റേറ്റിലും ആരും ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യാൻ പാടില്ല. ഡെൽറ്റ എൻ കണ്ടുപിടിക്കുമ്പോൾ വാതകാവസ്ഥയിലുള്ള ആൾക്കാർ മാത്രമേ കൺസിഡർ ചെയ്യാവൂ. അങ്ങനെ നമുക്ക് ഇവിടെ -1.5 എന്ന് ഡെൽറ്റ എൻ കിട്ടും. പിന്നെ ആറിന്റെ വാല്യൂ എനിക്കറിയാം, 8.314 ആണ് ഇൻറ്റു 10⁻³ കിലോ ജൂൾസ് നിൽക്കുക. കാരണം നമ്മൾ ഇവിടെ കിലോ ജൂൾസിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജൂൾസിലും ചെയ്യാം, അങ്ങനെയാണെങ്കിൽ എന്തായാലും പേര് ജൂൾസിലേക്ക് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ അത് വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ കിലോ ജൂൾസിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂണിറ്റിൽ ചെയ്യാനുള്ള അവസരം ഉണ്ട്. അതിനനുസരിച്ച് എല്ലാം ഒരേ യൂണിറ്റിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആരുടെ വേലി നമ്മൾ കിലോ ജൂൾസിൽ എടുത്തു, 8.314 × 10⁻³ ആണ് ചെയ്യുന്നത്. ടെമ്പറേച്ചർ ഇവിടെ തന്നിട്ടുണ്ട് 25°C ആണ്. 25° is equal to 298 Kelvin. ഓക്കെ, ആ വാല്യൂസ് എല്ലാം കൂടെ ഇവിടെ സബ്സ്റ്റിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൽപി സോറി ഇന്റേൺ എനർജി നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ദാറ്റ് ഈസ് ഓൺ സബ്സ്റ്റിറ്റ്യൂഷൻ 3263.9 ഡെൽറ്റ യു പ്ലസ് സോറി ഡെൽറ്റ യു മൈനസ് 1.5 × 8.314 × 10⁻³ × 298. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഡെൽറ്റ യു ഈക്വൽ ടു നമുക്കൊരു വാല്യൂ കിട്ടും. സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റേൺ എനർജിയുടെ വാല്യൂ, ഇന്റേൺ എനർജി ചേഞ്ച് ഡെൽറ്റ യു ഈക്വൽ ടു -3267.6 കിലോ ജൂൾസ് എന്ന് കിട്ടും. ഓക്കെ, ഇതാണ് ഈ ഒരു പ്രോബ്ലം ചെയ്യുന്ന രീതി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കാൽക്കുലേറ്റ് ഇന്റേൺ എനർജി ചേഞ്ച് എന്നാണ്. ഇന്റേൺ എനർജി ചേഞ്ച് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, അടുത്തത് നമ്മൾ വർക്ക് ചെയ്യുന്ന വർക്ക് ഡൺ പ്രവൃത്തിയുടെ ഒരു പ്രോബ്ലം ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു പ്രോബ്ലം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എ ഗ്യാസ് എക്സ്പാൻഡ് ഫ്രം 10 L to 20 L, 10 L to 25 L ഒരു വാതകം വികസിക്കുകയാണ്, എക്സ്പാൻഡ് ചെയ്യുകയാണ്. എഗെയിൻസ്റ്റ് എൻ എക്സ്റ്റേണൽ പ്രഷർ ഓഫ് 180 m, ബാഹികമർദ്ദം 180 m ആണ്. കാൽക്കുലേറ്റ് വർക്ക് ഡൺ ഇൻ ജൂൾസ് എന്നാണ്. ജൂളിൽ വർക്ക് ഡൺ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്കവിടെ ശ്രദ്ധിച്ച് നോക്കുക, ഇത്തരം പ്രോബ്ലം വായിക്കുമ്പോൾ നമുക്ക് വർക്ക് രണ്ട് രീതിയിലുണ്ടാവാം. ഒന്ന് റിവേഴ്സിബിൾ വർക്കും ഉണ്ട്, ഇറിവേഴ്സിബിൾ വർക്കും ഉണ്ട്. അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാന്ന് വെച്ചാൽ, നമ്മുടെ പ്രോബ്ലത്തിൽ എക്സ്റ്റേണൽ പ്രഷറിനെയാണ് നമ്മൾ ഊന്നി പറയുന്നതെങ്കിൽ, അവിടെ പ്രധാനമായിട്ടൊരു വോളിയം അല്ലാതെ ഉള്ള ഒരു ഫാക്ടറായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് മർദ്ദമാണെങ്കിൽ, എക്സ്റ്റേണൽ പ്രഷറാണെങ്കിൽ, അതിൽ നമുക്കൊരു ക്ലൂ കിട്ടണം. അത് ഇറിവേഴ്സിബിൾ വർക്കാണ്. നമ്മൾ ഇറിവേഴ്സിബിൾ വർക്കിൻ്റെ ഇക്വേഷൻ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു വർക്ക് IREV എന്നാണ് എഴുതുന്നത്. ഇറിവേഴ്സിബിൾ വർക്ക് ഈസ് ഈക്വൽ ടു -P external ടു ഡെൽറ്റ വി എന്നാണ്. ഡെൽറ്റ വി എന്ന് പറഞ്ഞാൽ V2 - V1. അപ്പോൾ ഇവിടെ P external എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ പ്രഷർ. അപ്പോൾ ഈ എക്സ്റ്റേണൽ പ്രഷറിന് ഊന്നിയിട്ടാണ് ആ പ്രോബ്ലം ചോദിച്ചിരിക്കുന്നതെങ്കിൽ, ആ അവിടുത്തെ വർക്ക് ഡൺ ഇറിവേഴ്സിബിൾ വർക്ക് ആയിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആ ഒരു ലിങ്ക് നമുക്ക് അവിടെ കിട്ടണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ഇതാണ്. ഇവിടെ തന്നെ പറഞ്ഞോട്ടെ, ഇവിടെ ഈ ഒരു പ്രോബ്ലത്തിൽ ഈ എക്സ്റ്റേണൽ പ്രഷറിനെ കുറിച്ചൊന്നും പറയുന്നില്ല, ടെമ്പറേച്ചറിനെ കുറിച്ചാണ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നതെങ്കിൽ, ഗ്യാസ് എക്സ്പാൻഡ് ഫ്രം 10 L to 25 L to 298 Kelvin എന്നൊക്കെയാണ് പറഞ്ഞതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ വർക്ക് ഡൺ റിവേഴ്സിബിൾ വർക്ക് ഡൺ ആയിരിക്കും. മാത്രമല്ല അത്തരം കേസുകളിൽ വർക്ക് ഡണ്ണിനെ കുറിച്ച് സ്പെസിഫൈ ചെയ്യാറുണ്ട്, കാൽക്കുലേറ്റ് റിവേഴ്സിബിൾ വർക്ക് ഡൺ എന്നും പറയാറുണ്ട്.
W irreversible is equal to minus B external to V2 minus V1. அப்ப தந்திருக்கிற சாதனங்களை வேல்யூஷன் ചെയ്യാൻ നമുക്ക് ഒന്ന് എഴുതി നോക്കാം. V1 എന്ന് പറഞ്ഞാൽ 10 ലിറ്റർ, V2 25 ലിറ്റർ ആണ്. External pressure 180 m ആണ്. വാല്യൂസ് ഒക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് വേഗം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേക്കാം. minus 1 into 25 minus 10 is equal to minus 15 liter atmosphere ആണ് കിട്ടുക. ഓക്കേ. The value irreversible work done is equal to minus 15 liter atmosphere. Okay. പക്ഷെ നമ്മൾ ചോദിച്ചിരിക്കുന്നത് വർക്ക് ഡൺ ഇൻ ജൂൾസ് കണ്ടുപിടിക്കാനാണ്. നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ലിറ്റർ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞ ഒരു യൂണിറ്റ് ആണ്. അത് നമുക്ക് ജൂൾസിലേക്ക് മാറ്റണം. അതിന് നമുക്കൊരു കൺവേർഷൻ ഫാക്ടർ ഉണ്ട്. 1 ലിറ്റർ അറ്റ്മോസ്ഫിയർ ഈസ് ഈക്വൽ ടു അറൌണ്ട് 101.3 ജൂൾസ്. ഇങ്ങനെയൊരു കൺവേർഷൻ ഫാക്ടർ അവിടെ കൊടുത്തിട്ട് നമുക്ക് ഇത് എത്രത്തോളം ജൂൾസ് ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ദാറ്റ്സ് ഫോർ വർക്ക് ഇറിവേഴ്സിബിൾ വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു മൈനസ് 15 ഇൻറ്റു 101.3 എന്ന് ഇത്രയും ജൂൾസ്. ഓക്കെ, ഇത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും, ഇത്രയും ജൂൾസ് എന്നതാണ് എൻ്റെ ആൻസർ. ഈ ഒരു കണക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇവിടെ കൺഫ്യൂഷൻ അറൈസ് ചെയ്യുന്നത് ഞാൻ ഒന്നും കൂടെ റിമൈൻഡ് ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞു വർക്ക് രണ്ട് രീതിയിലുണ്ട്, ഇറിവേഴ്സിബിൾ വർക്കുണ്ട്, റിവേഴ്സിബിൾ വർക്കുണ്ട്. സാധാരണഗതിയിൽ ഒരു വാതകം എക്സ്പാൻഡ് ചെയ്യുന്നു എക്സ്റ്റേണലി പ്രഷർ എന്നൊക്കെ പറയുന്ന പ്രോബ്ലംസിൽ മിക്കവാറും അത് ഇറിവേഴ്സിബിൾ വർക്കിനെയാണ് സൂചിപ്പിക്കുന്നുണ്ടാവുക. ഓക്കെ, കാൽക്കുലേറ്റ് വർക്ക് ഡൺ തന്നെ പറയാറുള്ളൂ അവിടെ. ഇറിവേഴ്സിബിൾ വർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം റിവേഴ്സിബിൾ വർക്കിന്റെ കേസിൽ പ്രത്യേകം സ്പെസിഫൈ ചെയ്യാറുണ്ട്, കാൽക്കുലേറ്റ് റിവേഴ്സിബിൾ വർക്കും തന്നെ സ്പെസിഫൈ ചെയ്യാറുണ്ട്. മാത്രവുമല്ല അത്തരം പ്രോബ്ലങ്ങളിൽ മർദ്ദത്തിനേക്കാൾ പ്രധാനം നമുക്ക് ആവശ്യമുള്ളത് ടെമ്പറേച്ചറാണ്. റിവേഴ്സിബിൾ വർക്ക് കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ ഇതല്ല, ചെറിയ വ്യത്യാസമുണ്ട്. മൈനസ് 2.303 NRT ലോഗ് V2/V1 ആണ്. ഓക്കെ, എന്റെ പ്രോബ്ലം നമ്മൾ ക്ലാസ് സെക്ഷനിൽ ചെയ്തതാണ്. നമുക്ക് ഈ ഒരു പ്രോബ്ലം ആണ് ഇറിവേഴ്സിബിൾ വർക്കിന്റെ പ്രോബ്ലം ആണ് നമുക്ക് ബോർഡ് എക്സാമിന് കൂടുതൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഇത് മാത്രമേ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, യെസ്, നമ്മൾ അടുത്ത പ്രോബ്ലത്തിലേക്ക് കിടക്കുകയാണ്. ഇത് എൻട്രോപ്പിയുടെ ഒരു പ്രോബ്ലം. എൻട്രോപ്പി, ഓക്കെ, നിങ്ങൾക്കറിയാം എൻട്രോപ്പി എന്താണെന്ന്. സെക്കൻഡ് ലോയിലൂടെയും തേർഡ് ലോ തെർമോഡൈനാമിക്സിലൂടെയും വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു തെർമോഡൈനാമിക് പ്രോപ്പർട്ടിയാണ് എൻട്രോപ്പി. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ ഫ്രീഡത്തിൻ്റെ ഒരു മെഷറിംഗ് സ്കെയിലാണ്, അല്ലെങ്കിൽ ഡിസോർഡർ. ഒരു പാർട്ടിക്കിൾസ് ഡിസോർഡർ ആയി പോവുക അല്ലെങ്കിൽ അതിന് ഫ്രീഡം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ എൻട്രോപ്പി കൂടുന്നു എന്നൊരു കോൺസെപ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ മെഷർ ഓഫ് ഫ്രീഡം ഓർ മെഷർ ഓഫ് ഡിസോർഡർ ഓഫ് എ സിസ്റ്റം. അപ്പോൾ എൻട്രോപ്പി കണ്ടുപിടിക്കുന്ന ഒരു പ്രോബ്ലം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. കാൽക്കുലേറ്റ് എൻട്രോപ്പി ഓഫ് ഫ്യൂഷൻ. ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം മെൽറ്റിംഗ്, ഉരുകുക. ഒരു സോളിഡ് ലിക്വിഡായിട്ട് മാറുന്ന പ്രതിഭാസമാണ് ഉരുകുക അല്ലെങ്കിൽ ഫ്യൂഷൻ അല്ലെങ്കിൽ മെൽറ്റിംഗ് എന്നാണ് പറയുന്നത്. ഓക്കെ, കാൽക്കുലേറ്റ് എൻട്രോപ്പി ഓഫ് ഫ്യൂഷൻ ഓഫ് 1 മോൾ ഓഫ് സോളിഡ് ഐസ് ടു വാട്ടർ അറ്റ് 273 കെൽവിൻ. ഗിവൺ ദ എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ ഓഫ് ഐസ് ഈസ് 6025 ജൂൾസ് പെർ മോൾ. അപ്പൊ എന്തായി തന്നിട്ടുണ്ട്, എൻട്രോപ്പി കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഫേസ് ചേഞ്ച് നടക്കുന്ന ഒരു പ്രോസസ് ആണ്. ഓക്കെ, സോളിഡ് ആയിട്ടുള്ള ഒരു വസ്തു ലിക്വിഡ് ആയിട്ട് മാറുന്നു, ഇറ്റ് ഇസ് എ ഫേസ് ചേഞ്ച്. അത്തരം അവസ്ഥാ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ എൻട്രോപ്പി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻട്രോപ്പി കണ്ടുപിടിക്കാൻ കറസ്പോണ്ടിങ് എൻതാൽപ്പി ഡിവൈഡ് ബൈ ടെമ്പറേച്ചർ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ഓക്കെ, അവസ്ഥാമാറ്റം സംഭവിക്കുന്ന കേസുകളിൽ എൻട്രോപ്പി കണ്ടുപിടിക്കുമെന്ന് നമുക്ക് ഇക്വേഷൻ ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു ഡെൽറ്റ എച്ച് ബൈ ടി എന്നാണ് എടുക്കുക. ഡെൽറ്റ എച്ച് ബൈ ടി ഈ ഇക്വേഷനാണ്. ചിലപ്പോൾ അതിനെ ക്യൂ ബൈ ടി എന്നും എഴുതി കാണാറുണ്ട്. ഓക്കെ, സെയിം മീനിങ് ആണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് അവസ്ഥാ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, ഫേസ് ചേഞ്ചുകൾ സംഭവിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാവൂ. ഓക്കെ, ഫേസ് ചേഞ്ച് സംഭവിക്കാത്ത ഇക്വേഷൻ പ്രോബ്ലംസ് ആണെങ്കിൽ, ഇപ്പം ഒരു ഉദാഹരണത്തിൽ ഒരു വാതകം വികസിക്കുന്നു, എക്സ്പാൻഡ് ചെയ്യുന്നു, 5 ലിറ്റർ നിന്ന് 10 ലിറ്ററിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നു, അവിടെ നിന്നും ഫേസ് ചേഞ്ചുകൾ വരുന്നില്ല, വാതകം വാതകമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത്തരം കേസുകളിൽ എൻട്രോപ്പി കണ്ടുപിടിക്കാൻ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ഇക്വേഷനാണ്, ഞാനിത് അവിടെ താഴെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇഫ് ദർ ഇസ് നോ ഫേസ് ചേഞ്ച് വി ഹാവ് ടു യൂസ് ദ ഇക്വേഷൻ ദിസ് വൺ, ഡെൽറ്റ ഐ ഈസ് ഈക്വൽ ടു 2.303 NR log V2/V1. ഈ ഇക്വേഷനാണ് അവിടെ ഉപയോഗിക്കേണ്ടത്.
Okay, pasti ini pada nama beri kita di equation adalah phase change yang akan kita tukar ini simple equation beri kita problem jadi, okay? Problem jadi yang pada simple adalah angka dua value matra yang pada substitute yang lalu, entah apa yang ada itu, RIT, irwati, anji, temperature yang ada itu 273 Kelvin. Direct substitution adalah, jika ini answer itu, RIT, irwati, anji by 273. Is equal to 22.1 joules per kelvin per mole. So, the entropy is equal to joules per kelvin per mole. That is the same thing. And that is the unit joules per mole. That is temperature unit to move value other than kelvin. And the entropy is equal to joules per kelvin per mole. Itu entropy unit. Ini kaya dengan pertanyaan sedikit phase change, awasta matu mila tak case segalanya kan, dengan dari kilo biar equation biar cipta problem jadi ada awasta matu sambil kaya dengan matu me equation biar kau awasta matu mila tak proses segalanya, namun biar kita equation. Okay.